ലോക ഫുട്ബോളിലെ ഏറ്റവും വലിയ വ്യക്തിഗത പുരസ്കാരമാണ് ബാലൻഡിയോർ. ഈ വർഷത്തെ ബാലൻഡിയോറിനുള്ള 30 താരങ്ങളുടെ ചുരുക്കപ്പട്ടിക ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഒക്ടോബർ 30-നാണ് ജേതാവിനെ പ്രഖ്യാപിക്കുക. മെസ്സിയും ഹാലൻഡുമാണ് ഇത്തവണ പുരസ്കാരം സ്വന്തമാക്കാൻ മത്സരിക്കുന്നത്. ഹാലൻഡ് ട്രിപ്പിൾ കിരീടം നേടിയെങ്കിലും ലോകകപ്പ് നേടിയ മെസ്സി 8-ാം ബാലൻഡിയോർ സ്വന്തമാക്കുമെന്നാണ് ഗോൾ ഡോട്ട് കോമിന്റെ വിലയിരുത്തൽ. ഇതിന് ഗോൾ ഡോട്ട് കോം നൽകുന്ന വിശദീകരണം നമുക്കൊന്ന് നോക്കാം. ഖത്തർ ലോകകപ്പ് കിരീടം തന്നെയാണ് ഏറ്റവും പ്രധാന ഘടകം. ലോകകപ്പിൽ മെസ്സിയുടെ പ്രകടനം അവിസ്മരണീയമായിരുന്നു. 7 ഗോൾ നേടിയ മെസ്സി ടോപ്പ് സ്കോറർമാരിൽ 2-ാം സ്ഥാനത്തെത്തുകയും 3 ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. മാത്രമല്ല ഏറ്റവും കൂടുതൽ കീ പാസുകൾ, ഏറ്റവും കൂടുതൽ ഷോട്ട് ഓൺ ടാർഗറ്റ് തുടങ്ങിയ പട്ടികയിലും മെസ്സിയാണ് ഒന്നാമൻ. ഒറ്റ ലോകകപ്പിൽ എല്ലാ ഘട്ടത്തിലും ഗോൾ നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ മെസ്സി 5 കളിയിൽ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടു. മാത്രമല്ല ഗോൾഡൻ ബോൾ പുരസ്കാരം സ്വന്തമാക്കിയതോടെ ഈ നേട്ടം സ്വന്തമാക്കുന്ന ചരിത്രത്തിൽ ആദ്യ താരം എന്ന നേട്ടവും മെസ്സിക്ക് സ്വന്തമായി. 2014 ലോകകപ്പിലും മെസ്സി ആയിരുന്നു ഗോൾഡൻ ബോൾ നേടിയത്. ലോകകപ്പിലെ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ 4-ാമത്തെ താരവും മെസ്സിയാണ്. മാത്രമല്ല സീസണിലാകെ 41 മത്സരങ്ങളിൽ നിന്ന് 21 ഗോളുകളും 20 അസിസ്റ്റുകളും മെസ്സി നേടിയിട്ടുണ്ട്. ആകെ 41 ഗോൾ പങ്കാളിത്തം. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തമുള്ള 4-ാമത്തെ താരം മെസ്സിയാണ്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സ്പോർട്സ് കഫേ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.